അറുപതാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പ്രൗഢോജ്വലമായ തുടക്കം. ഇപ്പോൾ കലാമത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ നഗരിയിലെ നമ്മുടെ സ്റ്റുഡിയോയിൽ നിന്നും ഇപ്പോൾ വിശദാംശങ്ങളുമായി വിശേഷങ്ങളുമായി ടി എസ് സുബീഷും ലക്ഷ്മി ഷാജിയും ചേരുകയാണ്. സുബീഷ്, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ? പരിപാടികളൊക്കെയും എങ്ങനെയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ? കെ പി സുരേഷ് കുമാർ, വളരെ ഭംഗിയായി തന്നെ താങ്കളുടെ നാട്ടിൽ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി കെ പിയാണ് വാർത്ത വായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ കെ പിയുടെ നാട്ടിൽ തന്നെ കലോത്സവം വളരെ ഭംഗിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകമെങ്ങുമുള്ള കലാപ്രേമികൾക്ക് ജനം ടി വിയുടെ ഈ സ്റ്റുഡിയോയിലുള്ള കലോത്സവ കാഴ്ചകളിലേക്ക് കൂടി ഞങ്ങൾ ഒന്നിച്ച് സ്വാഗതം ആശംസിക്കുകയാണ്. കെ പി, വലിയ കുഴപ്പമില്ലാതെ കലോത്സവം മുന്നോട്ട് പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് നല്ല ചൂടായിരുന്നു ഇവിടെ, പക്ഷേ ഇപ്പോൾ താങ്കളുടെ നാട്ടിൽ ഇപ്പോൾ ഒരു മഴയൊക്കെ പെയ്ത് അല്പം ആശ്വാസമുണ്ട്. പൊടിശല്യം വല്ലാതെ രൂക്ഷമായിരുന്നു, പൊടിശല്യം കുറഞ്ഞിട്ടുണ്ട്, ചൂടിനും അല്പം കുറവുണ്ട്. എന്തായാലും ഈ കലോത്സവ വേദികൾ തമ്മിലുള്ള ദൂരം വലിയ പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, വലിയ ഗതാഗത കുരുക്കുമുണ്ട്. അപ്പോൾ മത്സരാർത്ഥികൾക്ക് ഒരു കലോത്സവ വേദിയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് അല്ലെങ്കിൽ പ്രധാന വേദിയിലേക്ക് നമ്മുടെ സ്റ്റുഡിയോ അടക്കമുള്ള ചാനൽ സ്റ്റുഡിയോകളിലേക്ക് എത്തിച്ചേരാൻ വലിയ കാലതാമസം നേരിടുന്നുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ പരാതികൾ ആണ്, അത് താങ്കളുടെ നാട്ടുകാർ തന്നെ ഇടപെട്ട് പരിഹരിക്കും, വളരെ ഭംഗിയായി മേള മുന്നോട്ട് കൊണ്ടുപോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പറയാനുള്ള രണ്ട് കാര്യം, രണ്ട് മിടുക്കന്മാർ ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ എത്തിയിട്ടുള്ളത്. ലക്ഷ്മി അവരെ പരിചയപ്പെടുത്തും. ലക്ഷ്മി, ശ്രീരാഗും അദ്വൈതുമാണ് എത്തിയിരിക്കുന്നത്. ശ്രീരാഗ് അഷ്ടപതിയിൽ എ ഗ്രേഡ്, അതെ, അദ്വൈതിന് ഫസ്റ്റ് എ ഗ്രേഡ് ഇട്ട് ഗിറ്റാറിൽ. യഥാക്രമം വേദി 13-ലും 16-ലും ആയിരുന്നു രണ്ട് മത്സരങ്ങളും. അപ്പോ രണ്ടുപേരും മത്സരം കഴിഞ്ഞ് അല്ലേ, ഉച്ചയ്ക്ക് ഊണ് കഴിച്ചോ? കഴിച്ചു, അദ്വൈത് കഴിച്ചു. ഇപ്പൊ രണ്ടാളും ഊണ് കഴിച്ച് ജനം ടി വിയുടെ സ്റ്റുഡിയോയില് പ്രേക്ഷകർക്ക് വേണ്ടി പെർഫോം ചെയ്യാൻ എത്തിയിരിക്കുകയാണ് അല്ലേ. ആദ്യം നമുക്ക് അഷ്ടപതി കേൾക്കാം, എന്നിട്ട് ഗിറ്റാറിലേക്ക് പോവാം. ഭൂഗോളം ഉദ്വിദ്രദേ ദൈത്യം ധാരയതേ പലിം ചലയതേ ശത്രക്ഷയം കൂർവതേ പൗലസ്ത്യം ജയതേ ഹലം കലയതേ കാരുണ്യം ആതന്വതേ മ്ലേച്ഛാൻ മൂർച്ഛയതേ ദശാകൃതികൃതേ കൃഷ്ണ തുഭ്യം നമഃ ശ്രിതകമല കുജമണ്ഡല കൃഷ്ണ
ഋതകുണ്ടല ശ്രീ കൃഷ്ണ ആ കടിത ലളിത വന മാല ജയ ജയ ദേവ ഹരേ ശ്രീ കൃഷ്ണ ആ ദേവ ഹരേ മനോഹരമായി തന്നെ അഷ്ടപതി ആലപിച്ചു അല്ലേ. ഒരു ക്ഷേത്ര നടയിൽ, അതും ഗുരുവായൂരപ്പൻ്റെ നടയിൽ പോയി നിന്നതുപോലുള്ളൊരു ഫീലാണ് അല്ലേ. വയനാട്ടിലാണ് വീട് അല്ലേ. വയനാട് എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ ഷഹലയുടെ വേർപാടാണ് അല്ലേ. പാമ്പുകടിയേറ്റ് മരിച്ച സ്കൂൾ വിദ്യാർത്ഥിനി, അവിടെ പോയി ആ സ്കൂളിലൊക്കെ പോയിട്ടുണ്ടോ? സ്കൂളിൽ ബൈക്ക് ചേർത്ത് പിടിച്ചോളൂ. കഴിഞ്ഞ വല്ല ഒരു എക്സാം എഴുതാൻ പോയിരുന്നു അവിടെ, ആ സ്കൂളിൽ തന്നെയാണ് പോയത്. ഒരു സ്കോളർഷിപ്പ് എക്സാമിനേഷൻ അവിടെയാണ് പോയത്. എന്തായാലും നിങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്കൊക്കെ വല്ലാതെ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ് അല്ലേ. അതൊന്നും ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എവിടെയാണെങ്കിലും അല്ലേ. അദ്വൈത് എന്ത് പറയണു, കലോത്സവം എങ്ങനെ മുന്നോട്ട് പോകുന്നു? കലോത്സവം നല്ല രീതിയിലായിരുന്നു, നല്ല മത്സരമായിരുന്നു. ജില്ലയിലും ഇവിടെ സ്റ്റേറ്റിലും എല്ലാവരും നന്നായിട്ട് വായിച്ചു. ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു. ആ നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരുന്നു, എല്ലാവരും അടിപൊളിയായിട്ട് വായിച്ചു. തിരുവനന്തപുരത്താണ്? തിരുവനന്തപുരത്താണ്. എല്ലാവരും എത്തിയിട്ടുണ്ടോ? അച്ഛനും അമ്മയും? ആ അച്ഛനും അമ്മയും എല്ലാവരും. എല്ലാവരും കുടുംബസമേതമാണ് അല്ലേ. ഇനിയിപ്പോ ഇന്ന് രാത്രി തന്നെ മടങ്ങും? ഇന്ന് രാത്രി തന്നെ മടങ്ങും. എത്ര വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി? ഞാൻ 5 ഇയേഴ്സ് ആയിട്ടാണ് ഗിറ്റാർ പഠിക്കുന്നത്. വെസ്റ്റേൺ ആണോ? ആ വെസ്റ്റേൺ ആണ്. മത്സരങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ട്? എന്താ മത്സരങ്ങൾക്ക് വന്നു തുടങ്ങിയിട്ട്? മത്സരങ്ങൾ ഞാൻ ഒരു 3 ഇയേഴ്സ് ഒക്കെ ആയി. കുറെ പ്രോഗ്രാംസും മത്സരങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നു. വീട്ടിൽ ആരെങ്കിലും ഇങ്ങനെ ഗിറ്റാർ അല്ല, എന്റെ ബ്രദർ ഡ്രമ്മർ ആണ്. ചേട്ടൻ ഡ്രംസ് വായിക്കും. ലാസ്റ്റ് ടൈം ജില്ലയിൽ പോയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ചേട്ടൻ മെഡിസിന് പഠിക്കാന്ന് മാംഗ്ലൂർ ഏജയിൽ. അദ്വൈതിന്റെ അച്ഛനും അമ്മയൊക്കെ അവിടെ സ്റ്റുഡിയോയുടെ പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നാലും ജനൻ ടിവിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്കൊന്ന് പ്ലേ ചെയ്യാം. ഏതാണ് ഗിറ്റാർ? വെസ്റ്റേൺ തന്നെയാണ് വായിക്കുന്നത്. Thank you.
ഇപ്പോഴത്തെ ഗൈഡ് അല്ലേ? അഷ്ടപതിയും ഗിറ്റാറിൽ വെസ്റ്റേണും രണ്ട് സംസ്കാരങ്ങളുടെ ഒരു കൂടിച്ചേരലാണ് കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണല്ലോ അല്ലേ? അപ്പോൾ രണ്ടുപേർക്കും അനുമോദനങ്ങളും ആശംസകളും അറിയിക്കുകയാണ്. നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നു പ്രേക്ഷകർക്ക് വേണ്ടി പെർഫോം ചെയ്തതിന് ഒരുപാട് നന്ദിയും അറിയിക്കും. നന്നായി വരട്ടെ. കെ പി, ഇതൊക്കെയാണ് കലോത്സവ സ്റ്റുഡിയോയിൽ നിന്നും ഇപ്പോൾ ഞങ്ങൾ. അതെ അതെ സുബീഷേ, സുബീഷേ അതോടൊപ്പം തന്നെ പരിപാടിയൊക്കെ ഗംഭീരായിട്ട് പോവുകയാണ്. ജോറ് ബാറായിട്ട് നല്ല പാങ്ങില് പരിപാടി പോവുകയെന്നെ. അതോടൊപ്പം തന്നെ രണ്ടുപേരോട് ചോദിച്ചോട്ടെ, കാരണം ഒരാള് തൃശ്ശൂരാണ്, ഒരാള് തിരുവനന്തപുരമാണ്. എങ്ങനെ നമ്മുടെ കാഞ്ഞങ്ങാട് പാങ്ങുണ്ട? അവിടെ വർത്താനമൊക്കെ തിരിയുന്നുണ്ടാ? കാഞ്ഞങ്ങാട് ഒരു ഒരു കുഴപ്പമില്ല കെ പി. അടിപൊളി ആൾക്കാരാണ്, അടിപൊളി ആൾക്കാരാണ്, നല്ല മനുഷ്യരാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. ഇന്നലെ ഞങ്ങൾ വന്നിറങ്ങിയപ്പോ നമ്മുടെ കൊച്ചിയിലെ റിപ്പോർട്ടർ അങ്കുഷും നമ്മുടെ ടീമിലുണ്ട്. അപ്പൊ അങ്കുഷുമായിട്ട് ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. തിരിച്ചു വരുമ്പോ അങ്കുഷിന്റെ ഫോൺ കാണാനില്ല, ഫോൺ കാറിൽ നിന്നും എവിടെയോ വീട് പോയി. കുറേ നേരം ഞങ്ങൾ അന്വേഷിച്ചു, പോലീസിലൊക്കെ പറഞ്ഞു, പക്ഷെ ഫോൺ കിട്ടിയില്ല. ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ അങ്കുഷിന്റെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരാൾ ഫോൺ എടുത്തു, അയാൾ സ്നേഹത്തോടുകൂടി ജനം ടി വി എന്നുള്ളത് ഇങ്ങനെ എന്റെ കോള് വരുമ്പോ ജനം ടി വി ജനം സുബീഷ് എന്ന് കണ്ടപ്പോ ഇയാൾ ഫോൺ എടുത്തു. എന്നിട്ട് അയാൾ പറഞ്ഞു, ഫോൺ എന്റെ കയ്യിലുണ്ട്, സുരക്ഷിതമാണ്, ഒരു നല്ല നന്മയുള്ള കാഞ്ഞങ്ങാട്ടുകാരൻ. അപ്പൊ താങ്കളുടെ നാട്ടുകാരൊന്നും താങ്കളെ പോലെ മോശക്കാരല്ല. അവരാ ഫോൺ ഞങ്ങൾക്ക് തിരികെ തന്നു, വളരെ സ്നേഹത്തോടുകൂടി ഞങ്ങളെ മടക്കി അയച്ചു. ശരി ശരി, ഏതായാലും മതം സുബീഷ് സ്നേഹത്തോടെ പറയുകയാണെന്ന് എനിക്കറിയാം. ഏതായാലും നമുക്ക് കൂടുതൽ കലോത്സവ വാർത്തകളിലേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ചോദിക്കാം. അതെ അതെ, ലക്ഷ്മിക്ക് ലക്ഷ്മി പറഞ്ഞോളൂ, എങ്ങനെയുണ്ട് നമ്മുടെ കാഞ്ഞങ്ങാട്, നമ്മുടെ നാട് എങ്ങനെയുണ്ട്? ലക്ഷ്മിക്ക് എന്തോ പറയാനുണ്ട്. ലക്ഷ്മി, എന്താണ് കാഞ്ഞങ്ങാടിനെ കുറിച്ച് പറയാനുള്ളത്? കെ പി, കാഞ്ഞങ്ങാട്ട് ഒരു വലിയ ആവേശത്തിൽ തന്നെയാണ്. കെ പി കലോത്സവം മിസ് ചെയ്യുന്നുണ്ടാവും. നമ്മുടെ പുറത്തു തന്നെ വരുന്ന കാഴ്ചകൾ കണ്ടുകൊണ്ട് കെ പി മനസ്സിലാക്കുമെന്ന് കരുതുന്നു. വളരെയധികം ആവേശത്തിൽ തന്നെയാണ് കാഞ്ഞങ്ങാട്ടുകാർ. അത് 28 വർഷം കഴിഞ്ഞിട്ട് കലോത്സവം കാസർഗോഡ് പ്രത്യേകിച്ച് കാഞ്ഞങ്ങാട്ടേക്ക് വന്നൊരു സാഹചര്യത്തിൽ വൈകുന്നേരം ഒക്കെ ആകുമ്പോഴേക്കും ആൾ തിരക്ക് ഇനിയും കൂടും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. വളരെ ഗംഭീരമായി മനോഹരമായി പോകുന്നു കലോത്സവം. ശരി, ഏതായാലും ജോറുബാറായി കലാമത്സരങ്ങള് കലോത്സവം കാഞ്ഞങ്ങാട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.